ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. നമ്മൾ ഇത്ര ദിവസം കാത്തു നിന്ന നമ്മളെ മണി ബോക്സ് വന്നിട്ടുണ്ട്. അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന്. ഇതിൻ്റെ ഉള്ളിൽ ചാവിയും നല്ല ഡോറൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള വുഡാണ്. നമ്മൾ ചാവി തുറക്കണുണ്ടോ പൂടണുണ്ടോ അങ്ങനെ ഇതൊക്കെ ചെയ്ത് നോക്കി. എല്ലാം വർക്കാവുന്നുണ്ട്. അങ്ങനെ ഇഷാൻ അപ്പം തന്നെ അതിന് പരിപ്പ് എടുത്താണ്. പിന്നെ ഞാൻ അത് അങ്ങോട്ട് തന്നെ ഒട്ടിച്ച് പിന്നെ നമ്മളുള്ള പൈസ ഒക്കെ അതിലേക്ക് ഇടാൻ പോവാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ ഇട്ടത് ചില്ലാറൊക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് സെക്കൻഡ് നമ്മൾ നോട്ട് ചുറ്റിടാൻ തുടങ്ങി. ഞാൻ ഇട്ടപ്പം കയറിയില്ല. അപ്പോൾ ഷിനു എൻ്റെ നിന്ന് വാങ്ങിയിട്ടിട്ട് അപ്പം ഇതേമാതിരി അങ്ങനെ അപ്പം ഞാനും ഓന് നോട്ട് ഇടാൻ തുടങ്ങി. ഞാൻ ചെറിയ ഇതൊക്കെ നമ്മളെ കളിക്കണ നോട്ടാട്ടോ. പിന്നെ ഓരോന്നിട്ട് പിന്നെ എൻ്റെ കയറാനായിട്ട് ഷിനു എൻ്റെ നിന്ന് വാങ്ങി. ഇങ്ങനായി. പിന്നെ ഷിനു എല്ലാ ചില്ലാരും എടുത്ത് ഇച്ചിരി തന്ന് ഇട്ടിട്ട് ഞാൻ പിന്നെ നമ്മളെ കളിക്കുന്ന നോട്ടും അങ്ങോട്ട് ഫുള്ള് അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. അതിൻ്റെ കൂടെ വീഡിയോ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.